പരിതാപം കൈക്കൊണ്ട് വിലപിച്ചു സത്വരം ചെന്ന് രക്ഷിക്കണം എന്നോടരുൾ ചെയ്താൽ ഇത്തരം നാദം മമ നാദാവിനുണ്ടായി വരാ ചിതമോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും രാക്ഷസനുടെ മായ ഭാഷിതം തിന്നു നൂനം കാൽക്ഷണം പൊറുക്കെന്നു ഞാൻ പലവും പുരുഷൻ ചൊന്നേൻ എന്നത് കേട്ടു ദേവി പിന്നെയും ഉരസിതാൽ എന്നോട് പലതരം എന്ന് അവയെല്ലാം ഇപ്പോൾ തന്നിന് മുമ്പിൽ നിന്ന് ചൊല്ലുവാൻ പണിയെന്നാൽ സന്താപത്തോട് ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ടു പ്രാണനാശത്തിനത്രേ കാംക്ഷയുണ്ടാവുന്നു തവ ചേതതിരുട്ടാവേ ഞാനിതോർത്തിയിലയല്ലോ രാമനാം സാക്ഷാത്കാരായ ഭരതന്റെ കാമസിദ്ധ്യർത്ഥം അവൻ തന്നുടെ നിയോഗത്താൽ കൂടെ പോന്നിരുളിയും രാമന് നാശം വന്നാൽ ഗൂഢമായി എന്നെയും കൊണ്ടങ്ങു ചെല്ലുവാൻ മുന്നം എന്നുമേ നിനക്കെന്നെ കിട്ടുകയില്ല താനും ഇന്നു മൽപ്രാണത്യാഗം ചെയ്തവൻ ഞാൻ അറിഞ്ഞാലും ചേതസി ഭാര്യാഭരണോദ്യ സദനായ ചേതസി ഭാര്യാഭരണോദ്യതനായ നിന്നെ സോദരബുദ്ധ്യാകരിച്ചീല രാഘവനേകം ശങ്കാരികതാപത്മകുടപീതാംബരാങ്കിതരൂപം പൂണ്ട വിഷ്ണുപാക്ഷതന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളും തേജസാ സകല ദിവ്യാപ്തനായി കാണായി. കബന്ധസ്തുതി. നിന്തിരുവഴിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാലറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവഴി തന്നെ തുടിപ്പാൻ തോന്നിയിടുന്നു സന്തതം അന്ധത്വം കൊണ്ടെന്തോരു മഹാമോഹം അന്തവുമാദ്യമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം അന്ധകാരങ്ങൾ അകന്ന് ആനന്ദമുദിക്കണം ബന്ധവും മറ്റു മോക്ഷപ്രാപ്തിയും അരുളേണം അവ്യക്തം അതിസൂക്ഷ്മമായൊരു ഭഗവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വൈലക്ഷണം ദൃഗ്രൂപമേകമന്നിൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകമാകയാൽ അജ്ഞാനികൾ ഇങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം മങ്ങേതാനൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായൊരു ജീവൻ ബുദ്ധാദിസാക്ഷി വിശ്വമുഖാഗ്നിപാശസ്ഥലേ സന്തതം വിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാവിരഹം കൊരാഞ്ഞു തലയുകയും ചൂതായുധാഗ്നി മുഴുത്തു പറയും ആദികലർന്നു നടക്കും വിധവും വീരനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞ ഉത്തുംഗമായ ശൈലാഗ്രേ മാരുതിയോട് പരേല ചൊല്ലിയ ആരീ വരുന്നതിവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയും എന്നെ ഒന്നും കണ്ടാൽ ആഗ്രഹം ചൊല്ലലാരെന്ന് വാറ്റലായിരുന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ അല്ലല്ലേ വിക്രമമുള്ളവരെത്രയും വേഗസാധിക്കു തുടക്കേ ഇളങ്ങുന്നു കാന്തനീ താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപവാസി ശസ്ത്രങ്ങളുണ്ടല്ലോ നീയൊരു വിപ്രവേശം കൊണ്ടവരോടു അയുസുതാ ചെന്നു ചോദിച്ചു.
ശാന്തരെ കിഷ്കിന്ധയാമുനിമുക്കു വിളിച്ചിതു മർക്കടാനീശ്വരനാകിയ ബാലിയെ യുദ്ധത്തിനായി വിളിക്കുന്നത് കേട്ടത് ക്രുദ്ധനാകാരി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ട് താടിച്ചത് കൊണ്ടത് ദുഷ്ടനാന്തനും പേടിച്ചു മണ്ണിനാൻ വാനരശ്രേഷ്ഠന് മോടിയെ തേടിയാൻ ഞാനും അത് കണ്ടു ചെന്നിതു പിന്നാലെ ദാനവൻ ചെന്നു ഗുഹയിൽ ഉൾപുക്കിതു വാനരശ്രേഷ്ഠൻ എന്നോട് ചൊല്ലിനാൻ ഞാനതിൽ പുക്കിവൻ തന്നെ ഒഴുക്കുവൻ